നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള പകർച്ചപ്പനികളുടെയും മറ്റ് അസുഖങ്ങളുടെയും കാലമാണിത്. പനിയോടൊപ്പം പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ചുമ. പനി ഉള്ളപ്പോഴും പനി ഇല്ലാത്തപ്പോഴും ഈ ചുമ കാണുന്നുണ്ട്. ചുമയെ നാം ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ടോ? ചുമ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള പരിഹാരങ്ങൾ, ഇതാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് ഡോക്ടർ ജേക്കബ് ബേബി, കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ്, കൊച്ചി മെഡിക്കൽ കോളേജ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, പലപ്പോഴും എല്ലാവരും, എനിക്ക് തോന്നുന്നു ഏത് പ്രായക്കാരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ചുമ. യഥാർത്ഥത്തിൽ ഈ ചുമ എന്താണ്? ചുമ ശരിക്കും പറഞ്ഞാൽ ഒരു ശരീരത്തിൻ്റെ ഒരു പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ മൂക്കിൻ്റെ അകത്ത് ഒരു സാധനം കയറി തുമ്മുന്ന പോലെ ശ്വാസക്കുഴലിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേക പൊടിയോ എന്തെങ്കിലും ആവശ്യമില്ലാത്തൊരു സാധനം കയറി അത് പുറം തള്ളാൻ വേണ്ടി ശരീരം ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നല്ല ദീർഘമായിട്ടൊരു ശ്വാസം വലിച്ചിട്ട് ശക്തിക്ക് ഇവിടെ ഒരു നമ്മുടെ ശബ്ദം ഉണ്ടാകുന്ന സ്ഥലമുണ്ട്, അതിങ്ങനെ അമക്കി വെച്ചുകൊണ്ട് പ്രഷർ കൂട്ടി ശക്തമായ പ്രഷർ കൂടിയിട്ട് ഭവാന്ന് കാറ്റ് പുറത്തേക്ക് വരുന്ന ഒരു പ്രക്രിയയാണ് ചുമ. അത് ഡോക്ടർ പെട്ടെന്ന് ഒരു നിമിഷമൊക്കെ വരുമ്പോഴല്ലേ ഇത് വളരെ ചെറിയ, പക്ഷേ ഇത് സ്ഥിരമായിട്ട് നീണ്ടു നിൽക്കുന്ന ചുമകൾ കാണുന്നുണ്ട്. അതെ അതെ ഇപ്പോൾ ഞങ്ങളുടെ ശ്വാസകോശ വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ ലോകത്തുമെമ്പാടും ഏറ്റവും കൂടുതൽ കൺസൾട്ടേഷൻ വരുന്നതും ആൾക്കാർ വരുന്നതും അസുഖം ഡോക്ടറെ ചുമയാണ്. അപ്പം ചുമ എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ചുമ ഉണ്ടായെന്ന് വെച്ചാൽ, അപ്പോൾ സാധാരണ ഒരാൾക്കാരുടെ കാര്യം, പക്ഷേ ഒരു ചുമ ഒരു പ്രശ്നമായി മാറുമ്പോൾ അത് രോഗമായി മാറും, അത് രോഗലക്ഷണമായി മാറും. ചുമ്മാ ഒരാളൊരു ചിലപ്പോൾ നമുക്ക് തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്നവർ നമുക്കൊന്ന് ഇപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്ത് അപ്പോൾ ആ ഇത് മാറി. പക്ഷേ ഒരാൾ ചുമച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമാണ്. ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോളിന് ശേഷം തിരികെ വരാം. ഹലോ ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ. ഡോക്ടർ, ഞാൻ കോട്ടയത്ത് നിന്നാണ് വിളിക്കുന്നത്. 3-4 ദിവസമായിട്ട് ഭയങ്കര ചുമയാണ്, നിർത്താതെ ചുമക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ജലദോഷത്തിന് മരുന്ന് മേടിച്ചായിരുന്നു. അപ്പം അന്ന് കഫക്കെട്ടുണ്ടായിരുന്നു. കഫക്കെട്ട് തീർത്തും മാറിയെല്ലാം കുറഞ്ഞായിരുന്നു. ഇപ്പം 3-4 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ചുമക്കുന്നു. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നം. എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജലദോഷം, ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചുമയാണ് ഇത്. ഈ ഇവിടെയുള്ള ചുമ എന്ന് പറയുന്നത് ഇത് സ്വാഭാവികമായി കാണുന്ന ചുമയാണ്. അത് ഒരു സാധാരണഗതിയിൽ ഒരു 2-3 ആഴ്ച കൊണ്ട് മാറിപ്പോകും. ഇത് മാറുന്നില്ല, ഒരു 3 ആഴ്ച കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ആ ചുമയെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കണം. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഈ ചുമയുടെ ശബ്ദത്തിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെ ഡോക്ടർമാർ ചുമയുടെ ഒരു ഗൗരവം മനസ്സിലാക്കുന്നത് അതെങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? ഞാനിപ്പോൾ എൻ്റെ ചുമ ഈ ചുമയിൽ വല്ല കഫം ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ആ കഫം ഇല്ലാത്ത ചുമേനെ ഡ്രൈ കഫ് എന്ന് പറയും. അപ്പം ഈ കുഴപ്പമില്ല എന്ന് പറയും ചിലർ. അതേസമയം ചുമയ്ക്കുമ്പോൾ ഒരു കിലുകില ശബ്ദം. അപ്പം അമ്മമാർ എന്നെ കുട്ടികളെ കൊണ്ട് പറയും, അയ്യോ ഡോക്ടറെ ഭയങ്കരമായ കഫം ഉണ്ടെന്ന് തോന്നുന്നില്ലോ, ചുമയ്ക്കുമ്പോൾ ഭയങ്കര കഫം. അതുപോലെ തന്നെ രോഗികൾക്ക് നമുക്ക് ആ ചുമയ്ക്കുമ്പോൾ ഒരു കഫം ഉള്ള പോലത്തെ ഒരു ചുമ, അത് പ്രൊഡക്റ്റീവ് കഫാണ്, കഫം പുറത്തേക്ക്. അപ്പോൾ ആ ഒരു സൗണ്ട് വ്യത്യാസം. പിന്നെ ചിലർ ബൗ എന്ന് ചുമയ്ക്കും, വർക്കിംഗ്. ചിലർ നിലം ചുമയുണ്ട്, അതിങ്ങനെ ചുമച്ച് കുനിഞ്ഞു വരും. അപ്പോൾ ആ ഒരു ചുമ വൂപ്പിംഗ് കഫാണ്, അതൊരു ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് മാറിപ്പോയി എന്ന് നമ്മൾ വിചാരിച്ച ചുമയാണ്, പക്ഷേ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖമാണ്. ഇപ്പം ഒരു കുട്ടികൾ ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്, ചുമ നിർത്തുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു കാരണമായിട്ട് വരാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കുട്ടികളിൽ ഏറ്റവും കൂടുതൽ ചുമ വരാൻ കാരണം ആസ്മ തന്നെയാണ്, ആസ്മയുടെ ലക്ഷണമാണ്. അടുത്തൊരു കോളിന് ശേഷം തിരികെ വരാം. ഹലോ ഡോക്ടർ ലൈവാണ്. ഗുഡ് ആഫ്റ്റർനൂൺ, സംസാരിച്ചോളൂ ഡോക്ടറോട്. ചോദിച്ചോളൂ ഷിറാസ്. എനിക്കിപ്പോ 2 ദിവസമായിട്ട് നല്ല ചുമയുണ്ട്. ഞാനിപ്പോ എന്റെ ഫാദറിനെ കിട്ടിയ സിറപ്പ് കഴിച്ചു, പക്ഷെ അത് കുറയുന്നില്ല. അപ്പൊ ഈ ചുമ കഫം വരുന്ന ചുമയാണോ കഫം വരാത്ത ചുമയാണോ? കഫം വരുന്നില്ല, പക്ഷെ നല്ല ഹാർഡായിട്ടുണ്ട്. ഹാർഡായിട്ട് ചുമ. ഇപ്പം ഹാർഡായിട്ട് വരുന്ന ചുമയ്ക്ക്, കഫം വരാത്ത ചുമയ്ക്ക് കഫ് സിറപ്പുകളുണ്ട്, ഈ ചുമ നിർത്തുന്ന സിറപ്പുകളുണ്ട്, കഫ് സപ്രസന്. കഫം വരുന്ന ചുമയാണെങ്കിൽ സപ്രസ് ചെയ്യാൻ പാടില്ല എന്നാണ്, എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തും. അപ്പോൾ ഈ കഫം ഹാർഡായിട്ട് കഫം വരുന്നില്ലെങ്കിൽ ആ സിറപ്പ് നല്ല ഡോക്ടറെ കാണിച്ചിട്ട് ആ സിറപ്പ് വാങ്ങിച്ച് കുടിക്കാം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പനിയോ നെഞ്ചുവേദനയോ ചുമച്ചു തുപ്പമോ രക്തമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ അടുത്ത് പോകണം. ഇതൊക്കെയാണ് ഗുരുതര ലക്ഷണങ്ങൾ.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞു ചില ചുമകൾ ഇവിടെ ഇല്ലാതായി എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു, നിർമ്മാർജ്ജനം ചെയ്തു എന്ന്. എന്നിട്ട് കണ്ടുവരുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അത് മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുണ്ട്. അത് പിന്നെ ഒന്നാമത്തെ കാര്യം, പല സ്ഥലത്തും നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിൽ ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പല രാജ്യങ്ങളിലേക്കും ഭൂഖണ്ഡങ്ങളിലേക്കും ഒക്കെ പോകുന്ന സ്ഥലത്തെന്ന് പറയുമ്പം ഈ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചുമ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ആണ് ചുമയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് മരുന്ന് കൊടുത്താൽ അത് മാറും. ഓക്കെ ഡോക്ടർ, ഈ ചുമകൾ പലതരം ചുമകളുണ്ടെന്ന് പറഞ്ഞു. എല്ലാത്തിനും ഒരേ തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ആണോ നമ്മൾ? അല്ല, അത് ഞാൻ പറഞ്ഞത്. കഫം വരാത്ത ചുമയ്ക്കും കഫം വരുന്ന ചുമയും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ പെട്ടെന്നുള്ള ചുമ, അത് ഞാൻ ഒരു നമ്മുടെ പഠനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു 3 ആഴ്ചയിൽ താഴെ നിലനിൽക്കുന്ന ചുമയും 3 ആഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്ന ചുമയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ 3 ആഴ്ചയിൽ താഴെ നിൽക്കുന്ന ചുമകൾ സാധാരണ കൂടുതലും വരുന്ന ഈ പറയുന്ന 2 കോളർമാർ വിളിച്ച പോലെ തന്നെ ജലദോഷമോ എന്തെങ്കിലും പനിയൊക്കെ ഭാഗമായിട്ട് വന്നാൽ അത് വലിയ കുഴപ്പമുള്ള ചുമയല്ല. പക്ഷേ ഈ പെട്ടെന്നുണ്ടാകുന്ന ചുമയിൽ തന്നെ കുഴപ്പമുള്ള ചുമകളുണ്ട്. ഭയങ്കരമായ പനിയും വിറയലും ശ്വാസം മുട്ടലുള്ള ചുമയുടെ കൂടെ ചുമ ഉണ്ടാവണമെങ്കിൽ അത് ചിലപ്പോൾ ന്യൂമോണിയയുടെ ലക്ഷണമാകാം. അത് സാധാരണ ജലദോഷപ്പനി ആവണമെന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് ശ്വാസം കിട്ടുന്നില്ല, നടക്കം ഭയങ്കര കിതപ്പ്, ഇങ്ങനെ ശ്വാസം വിട്ടുകൊണ്ടിരിക്കും. അത് സീരിയസ് ആയിട്ട് എടുക്കണം, ആശുപത്രിയിലോടെ തന്നെ പോകണം. അത് പെട്ടെന്നുള്ള ചുമകൾ. അല്ലെങ്കിൽ ബാക്കി ചുമകളൊക്കെ ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം ഭയങ്കരമായ ചുമ നിൽക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടും. ഡോക്ടർ പരിശോധിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കും, വിശദമായ പരിശോധനകൾ നടക്കും. പ്രധാനമായിട്ട് എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും. ഡോക്ടർ, മറ്റൊരു കോളിലേക്ക് പോവാം. ഹലോ. ഹലോ, ഞാൻ ഗുജറാത്തിൽ നിന്ന് സാബു ആണ്. ചോദിച്ചോളൂ ഡോക്ടറോട്. എനിക്ക് ഇപ്പൊ ഈ 2-3 ദിവസം കൊണ്ട് ഭയങ്കര ഈ ചുമ വരും, ഇടയ്ക്കിടയ്ക്ക് ചുമ വരുക, കാലും എല്ലാം വേദന എടുക്കുക, വയറ്റി വേദന എടുക്കുക, പിന്നെ ശരീരം എല്ലാം തളരുവാങ്ങ്. ഈ ആസ്മ വല്ല ഉള്ള ആളാണോ പുകവലിക്കുന്ന? ഒന്നുമില്ല, ഷുഗറും ഉണ്ട്, കൊളസ്ട്രോളും ഉണ്ട്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഈ കഫക്കെട്ടുണ്ടാവും. അപ്പോൾ അത് കഫം ഉണ്ടാവും. കഫം വരുന്ന ചുമ അതിന്റെ അകത്ത് കഫം വരുന്നതേ കട്ടിക്കാ. രക്തമയം ഒന്നും ഇല്ലെങ്കിൽ? രക്തമയം ഒന്നും ഇല്ലല്ലോ. രക്തം അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, 3 മാസം ഇരിക്കുമ്പോൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ല, ചുമയുടെ കഫത്തിന്റെ കൂടെ രക്തം ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ? ഇല്ല. അത് ശ്വാസം വലിക്കുമ്പോൾ ഇത് കാരണം ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. കോളറിന്റെ കൂടെ തന്നെ നമുക്ക് ഇത് കൊടുക്കാം. അതായത് കഫത്തിൽ രക്തം ഉണ്ടാവുക, അല്ലെങ്കിൽ ശ്വാസം വലിക്കുമ്പോൾ കൊളുത്തി പിടിക്കുന്ന വേദന ഉണ്ടാവുക, വിട്ടുമാറാതെ പനി ഉണ്ടെങ്കിൽ അത് സീരിയസ് ആണ്. അതിന് ന്യൂമോണിയയുടെ ലക്ഷണമാകും, അതിന് മരുന്ന് കഴിക്കണം. ഇത് ഡോക്ടറിനെ കാണിച്ച് ചിലപ്പോൾ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് വേണ്ടി വരും. ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും ഇൻഫെക്ഷൻ ഉള്ള ചാൻസ് കൂടുതലാണ്. വെച്ചുകൊണ്ടിരുന്നാൽ അത് കൂടുതൽ വഷളാകും. കാണണം. ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു